Hi, hello and welcome back to our channel, My Cooking Stories. അപ്പോൾ ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യൽ ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് 2 ചെറിയ സവോള ഇതുപോലെ ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ നമുക്ക് എരിവിന് ആവശ്യമുള്ള 2 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ 1/4 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇത്രയും ഇട്ടിട്ട് നമുക്ക് ഈ പൊടികളിലേക്ക് ഒരു മണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ്. അത് ഞാൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ഇതുപോലെ കുറച്ച് വലിയ പീസാക്കി ഷ്രെഡ് ചെയ്തെടുത്താണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്താൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചട്ടിപ്പത്തിരിയുടെ ലെയേഴ്സ് ഇട്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൈദ കൊണ്ടൊരു ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ആ ബാറ്റർ നല്ലൊരു സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ കിട്ടാനും നമുക്ക് നന്നായിട്ട് ഇത് പരത്തിയെടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും ആഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് ഇതൊരു ബാറ്റർ പോലെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ദോശ പോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ ദോശയുടെ ഒരു തിക്നെസ് എന്ന് പറയുമ്പം അധികം കട്ടി ഉണ്ടാവാനും പാടില്ല, പക്ഷേ അധികം തിന്നാവാനും പാടില്ല. ഇതൊരു 1 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 2 മിനിറ്റ് കൊണ്ട് നമുക്കിത് കുക്കായി കിട്ടും. എന്നിട്ട് നമുക്ക് എത്ര ലെയേഴ്സ് ആണോ വേണ്ടത് അപ്പോൾ അത്രയും ലെയേഴ്സ് നമുക്ക് ഇതിൽ നിന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് 5 ലെയേഴ്സാണ് കേട്ടോ പ്രിപ്പയർ ചെയ്തത്. പിന്നെ നമുക്കിതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് 4 മുട്ട അതുപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫൈനൽ സ്റ്റെപ്പായിട്ട് നമുക്കിതിൻ്റെ ലെയേഴ്സ് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഉണ്ടാക്കുമ്പം കുറച്ച് അടി കട്ടിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് ഓരോ ലെയറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ഈ ഒരു മൈദ കൊണ്ടുള്ള ദോശ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഈ മുട്ടയുടെ മിക്സറിലൊന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ 2 ഭാഗവും നന്നായിട്ട് മുട്ടയിൽ നമ്മൾ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പതുക്കെ ഈ ഒരു നമ്മൾ ഏത് പ്ലേറ്റിലായാലും അല്ലെങ്കിൽ ഏത് പാനിലാണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് ഈ ഒരു ഫസ്റ്റത്തെ ദോശ വെച്ച്
കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ബേസ് ലെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ 2 ദോശ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മസാല വെച്ചതിന് ശേഷം രണ്ടാമത്തെ ലെയറും ഇതേപോലെ തന്നെ മുട്ടയുടെ മിക്സറിൽ മുക്കിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയും ഈ ഒരു മൈദദോശയും തീരുന്നത് വരെ നമുക്കിത് സെറ്റ് ചെയ്യാം. എന്നിട്ട് അവസാനം ഇതിൻ്റെ മുകളിൽ ഈ ഒരു മൈദ കൊണ്ടുള്ള ദോശയാണ് മുകളിൽ വരേണ്ടത്. അപ്പോൾ നമ്മുടെ ലെയേഴ്സൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി വന്ന ഈ മുട്ടയുടെ മിക്സ് നമുക്ക് ഇതുപോലെ സൈഡിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലെയിം വളരെ സിമ്മിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു സൈഡ് ആയി വരാൻ ഏകദേശം ഒരു 15 to 20 മിനിറ്റ്സ് ഒക്കെ എടുക്കും. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മറ്റേ സൈഡും കൂടി ഇതുപോലെ വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ നമുക്ക് കാണാം ഈ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അതായത് അടിയുടെ ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഇതിൻ്റെ ലെയേഴ്സൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ഇതിൻ്റെ ലെയേഴ്സൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റഫിങ്ങും ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ചട്ടിപ്പത്തിരി റെസിപ്പി ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ എന്നോട് പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ താങ്ക് യു.